ലേശം ഉളുപ്പ് എന്നുള്ളൊരു സാധനം ലേശം വേണ്ടി. ഇവിടെ രാഷ്ട്രീയക്കാരെ പേടിപ്പിക്കുന്ന പോലെയും മന്ത്രിമാരെ പേടിപ്പിക്കുന്ന പോലെയും ജനങ്ങളെ പേടിപ്പിക്കുന്ന പോലെയും അർജന്റീന ടീം എന്നൊക്കെ പറയാൻ നിങ്ങൾ എന്തുട്ടി അർജന്റീന ടീം അല്ലെങ്കിൽ മെസ്സി എന്നൊക്കെ വിചാരിക്കും? നിങ്ങൾ എന്താ ചിന്തിക്കണം? എനിക്ക് മനസ്സിലാവുള്ള എടേ മെസ്സി വന്നില്ല, അപ്പൊ അതുകൊണ്ട് കേരളത്തിന് വലിയൊരു നഷ്ടമാണ്. ഓക്കെ, ശരി, കേരളത്തിന് വലിയൊരു നഷ്ടമാണ്. അത് അർജന്റീന ടീമിനല്ല, കേരളത്തിന് വലിയൊരു നഷ്ടമാണ് നമുക്ക് പറയാൻ പറ്റും. അർജന്റീന ടീമിന് കേരളത്തിൽ വരാത്തതിന് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും, അത് അവർക്കും നഷ്ടം ആകും എന്ന ഈ മൊയ്ന്ത് എന്തൊക്കെയായി പറയണം. 130 കോടി രൂപ കൊണ്ട് അർജന്റീന മാനേജ്മെന്റ് അവർക്ക് കട്ടൻ ചായ കുടിയാൻ തരും. നിങ്ങൾ 130 കോടി ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ ഇൻകം എന്ന് പറയുന്ന മെസ്സിയുടെ എന്ന് പറയുന്നത് 4 മില്യൺ 3.5-4 മില്യണാണ്. 4 മില്യനൊക്കെ മേടിക്കുന്ന മെസ്സി 130 കോടി രൂപ അർജന്റീന മാനേജ്മെന്റ് കൊണ്ടുപോയി തിന്നു. പറയുന്നതിന് ഒരു ലോജിക്ക് വേണ്ടി. ഇവിടെ കേരളത്തിലുള്ള മറ്റേ സഹാക്കന്മാരെയും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ പേടിപ്പിക്കുന്നത് പോലെ അർജന്റീന ടീമിനെയൊക്കെ പേടിപ്പിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ വന്ന വരവിൽ വരട്ടെ എന്ന് വിചാരിക്കുക. എന്നാന്ന് വെച്ചാൽ അവരുടെ ഡേറ്റിൽ വരാനുള്ള സംവിധാനം ചെയ്യുക. അത്ര നിങ്ങൾക്ക് എന്തായാലും അവരെ കൊണ്ടെന്നാലും നക്കാൻ തന്നെയാണെന്നുള്ളത് നമുക്ക് നല്ല. നിങ്ങൾ 130 കോടി കൊടുത്ത് കഴിഞ്ഞാൽ 500 കോടി രൂപ ഉണ്ടാക്കും എന്നുള്ളതും നമുക്കറിയാം. പിന്നെ എന്നാലും ഞങ്ങൾക്കൊരു സന്തോഷം എന്നുള്ള രീതിക്കായിരുന്നു ഒരുപാട് പേർക്ക് ഈ ഒരു സെക്കൻഡ് ന്യൂസ് കേട്ടപ്പോൾ. പക്ഷേ ഇത്രയും വലിയ തേപ്പാവണമെന്ന് വിചാരിച്ചില്ല. പിന്നെ ഭീഷണിപ്പെടുത്തുന്നത് അവർ ഇന്നലെയൊക്കെ രാത്രി നെറ്റ് എണീക്കാറെന്ന് പറഞ്ഞു. റിപ്പോർട്ട് ചാനലിലും കേരളത്തിന്റെ നമ്മുടെ മന്ത്രിമാരുടെയൊക്കെ അല്ലെങ്കിൽ സ്പോർട്സ് മന്ത്രിയുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നെറ്റ് എണീക്കാറെന്ന് പറഞ്ഞു. ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു പേടിപ്പിച്ചിട്ട്. ആ പോയ കാശ് പോയി എങ്ങനെയും തിരിച്ചു മേടിക്കാൻ നോക്ക്, അത് പോവാണ്ട്. അല്ലെങ്കിൽ അവർ എന്നാ വന്നതെന്ന് വെച്ചാൽ അതിനുള്ള സംവിധാനം ചെയ്ത് അങ്ങനെ കൊണ്ടുവരാൻ നോക്ക്. അല്ലാണ്ട് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് കേരളത്തിലല്ല ഇന്ത്യയിലും എങ്ങും വരൂല. ഓ എന്റെ അമ്മോ പിന്നെ